ഫ്രണ്ട്സ് എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക്. സോ അതുണ്ട്. അപ്പം അന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മളിന്നൊരു പേപ്പർ ഉപയോഗിച്ചിട്ട് ഒരു കൊച്ചുകുട്ടികൾക്ക് കളിക്കാൻ പറ്റുന്ന രീതിയിലൊരു റൈസിങ് ടോയ് നമ്മൾ ഉണ്ടാക്കിയെടുക്കുകയാണ്. അപ്പോൾ ആദ്യത്തെ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ഷെയർ സബ്സ്ക്രൈബ് ബട്ടൺ അമർത്തിയിട്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ നമുക്ക് ലൈക്ക് മെയിനായിട്ട് വരണം. ലൈക്ക് ഇട്ട് നമ്മൾ വീഡിയോ കുറേ നോട്ടിഫിക്കേഷൻ ഒന്നും പോകുന്നില്ല. അപ്പോൾ എല്ലാവരും ലൈക്ക് എന്ന് വരിക കണ്ടു കഴിഞ്ഞാൽ. അപ്പോൾ അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനുണ്ട്. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്ത് തന്നെ ബെൽ ബട്ടണിൽ ഓൾ എന്ന ഓപ്ഷൻ ഞെക്കിക്കഴിഞ്ഞാൽ ഞാറുന്ന പുതിയ വീഡിയോകളൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് കിട്ടുന്നതായിരിക്കും. അപ്പോൾ നേരെ വീഡിയോ കിട്ടല്ലോ. വാ നമ്മൾ ആദ്യത്തെ ടോ ഉണ്ടാക്കാൻ വേണ്ടി പുതിയൊരു എ ഫോർ ഷീറ്റ് എടുത്തിട്ടുണ്ട്. ഈ എ ഫോർ ഷീറ്റിന്റെ വീതി 13 സെന്റിമീറ്ററും അതുപോലെ തന്നെ നീളം, നമ്മളൊരു എ ഫോർ ഷീറ്റിന്റെ നീളം തന്നെ നമ്മൾ എടുത്തിട്ടുള്ളത് അതൊരു 30 സെന്റിമീറ്റർ ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇതേപോലത്തെ ഒരു എ ഫോർ ഷീറ്റ് ഒന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഫ്രണ്ട്സ്, അതിന് ശേഷം നമ്മൾ ഇതിന്റെ സെന്റർ ഒന്ന് മടക്കി വയ്ക്കണം. അപ്പോൾ നമ്മൾ നോക്കി സെന്റർ ഇതേപോലെ അങ്ങ് വെച്ചിട്ട് ഇതേപോലെ വെച്ച് നമുക്കൊന്ന് മടക്കി അങ്ങ് കൊടുക്കാം കേട്ടോ ഫ്രണ്ട്സ്. അപ്പോൾ ഫ്രണ്ട്സ് നോക്കിയാൽ നമ്മളിത് സെന്റർ കറക്റ്റായിട്ട് മടക്കി അങ്ങ് എടുത്തിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം ഫ്രണ്ട്സ് നോക്കി നമ്മൾ ഇതേപോലെ ഒന്ന് ഓപ്പൺ ചെയ്തിട്ട് നമുക്ക് ഇതിൻ്റെ ഒരു സെൻറ്ററും കൂടി നമുക്കൊന്ന് മടക്കിയെടുക്കാം. അപ്പോൾ നമുക്ക് ഇതേപോലെ വെച്ചിട്ട് ഇത് കറക്റ്റ് നമ്മൾ ഈ രണ്ട് തല മുട്ടേൻ രീതിയിൽ ഇതേപോലെ അങ്ങ് വെച്ചിട്ട് അതും മടക്കി അങ്ങ് എടുക്കണം കേട്ടോ. ഫ്രണ്ട്സ് നോക്കി ഇതേപോലെ അങ്ങ് വെച്ച് കറക്റ്റായിട്ട് കിട്ടണം കേട്ടോ. ഇതേപോലെ അങ്ങ് മടക്കി അങ്ങ് എടുക്കണം കേട്ടോ. അതിനുശേഷം നോക്കിയാൽ നമ്മളിത് ഇതിങ്ങനെ മടക്കിയത് നമ്മൾ നിവർത്തന്നെ നിവർത്തുന്നത് നോക്കി ഒരു പ്ലസ് പോലെ ആയിട്ട് വരുന്നതാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ അതിനുശേഷം നമ്മൾ ആദ്യം മടക്കിയ പോലെ തന്നെ വീണ്ടും മടക്കിയതിന് ശേഷം നമ്മൾ ഈ ഒരു മടക്ക് നോക്കിയിട്ട് നമുക്കിത് ഇതേപോലെ മറിച്ചങ്ങ് മടക്കി വയ്ക്കാം. അപ്പോൾ നോക്കി ഇതേപോലെ എന്താ ഈ ഒരു കറക്റ്റ് ആ ഒരു സെൻറ്റർ കിട്ടുന്ന രീതിയിൽ തന്നെ വെച്ച് എന്താ ആ സെൻറ്ററിൽ കൂടെ പോകുന്ന രീതിയിൽ മടക്കി വയ്ക്കുക. അതുപോലെ തന്നെ ഈ ഒരു സൈഡും ഇതേപോലെ തന്നെ അങ്ങ് മടക്കി അങ്ങ് വയ്ക്കണം കേട്ടോ. നോക്കിയാൽ കണ്ട ഫ്രണ്ട്സ് നോക്കിയാൽ ഇതേപോലെ അങ്ങ് മടക്കി അങ്ങ് വെക്കണം കേട്ടോ. അപ്പോൾ ഒരു ഭാഗം കയറി ഇറങ്ങിയിട്ട് കിട്ടുന്നത് ഒന്നും കുഴപ്പമൊന്നുമില്ല, അതൊന്നും പ്രശ്നമില്ലാത്ത കേസാണ്. അതിനുശേഷം നമ്മളിത് തിരിച്ച് നേരെ ഓപ്പോസിറ്റ് സൈഡിലേക്ക് തന്നെ ഇതുപോലെ വന്ന് മടക്കി അങ്ങ് വെക്കണം കേട്ടോ. തിരിച്ച് കണ്ടോ ഇതേപോലെ മടക്കി വയ്ക്കുക. അതുപോലെ തന്നെ ഇതും നമ്മളിത് തിരിച്ച് ഇതേപോലെ അങ്ങ് മടക്കി അങ്ങ് വെക്കണം കേട്ടോ. അപ്പോൾ ആ ഒരു സെൻറ്റർ കിട്ടുന്ന രീതിയിൽ തന്നെ നമ്മൾ കറക്റ്റായിട്ട് ഇതേപോലെ ഒന്ന് മടക്കി വെച്ചാൽ മതി കേട്ടോ. ഫ്രണ്ട്സ് നോക്കി നമ്മൾ അതിന് ശേഷം നമ്മൾ ഇതിങ്ങനെ ഒന്ന് വർത്തിയതിന് ശേഷം ഒരു സൈഡ് ഇങ്ങനെ വെറുതെ കേട്ടോ. എന്നിട്ട് നമ്മളതിൻ്റെ ഉള്ളിലേക്കായിട്ട് മടക്കി നൽകണം. നോക്കി ഇങ്ങനെ വെച്ചിട്ട് ഇതിൻ്റെ സെൻറ്റർ ഇങ്ങനെ മടക്കിയിട്ടുണ്ട് അതിൻ്റെ ഉള്ളിലേക്ക് ഇതൊക്കെ ഇങ്ങനെ തന്നെ മടക്കി അങ്ങ് എടുക്കണം കേട്ടോ. ഫ്രണ്ട്സ് നോക്കി ഇതുപോലെ അങ്ങ് മടക്കി തന്നെ എടുക്കണം കേട്ടോ. അതേപോലെ ഈ ഒരു സൈഡും ഇതേപോലെ തന്നെ നമ്മൾ ഉള്ളിലേക്ക് തന്നെ വെച്ചിട്ട് മടക്കി അങ്ങ് കൊടുക്കുക. അപ്പോൾ നോക്കിയാൽ ഇതുപോലെയായിട്ട് കിട്ടും കേട്ടോ. രണ്ട് ഭാഗം നോക്കി ഇങ്ങനെയായിട്ട് കിട്ടും കേട്ടോ. ഫ്രണ്ട്സ് നോക്കി നമ്മൾ ഏകദേശം നോക്കി ഇതേപോലെയായിട്ട് കിട്ടും കേട്ടോ. ഇങ്ങനെയായിട്ട് കിട്ടും കണ്ട കണ്ടാ ഇതുപോലെയായിട്ട് കിട്ടും കേട്ടോ. അതിനുശേഷം നമ്മൾ ഇവിടുന്ന് ജസ്റ്റ് ഈ ഒരു അകലം കാണാം. ഈ ഒരു അകലം കണ്ടിട്ട് നമ്മളൊരു കത്രിങ് ഉപയോഗിച്ചിട്ട് നമുക്ക് അതിന് തെറ്റൊന്ന് കട്ട് ചെയ്ത് കളയാം. നമുക്ക് ഇതേപോലെ ഇരുന്ന് വെച്ചിട്ട് ഇഷ്ടമുള്ള അളവ് കേട്ടോ, നിങ്ങൾ ഇഷ്ടമുള്ള അളവിനനുസരിച്ച് കട്ട് ചെയ്ത് കളഞ്ഞോ കേട്ടോ. കണ്ടാ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കട്ട് ചെയ്താൽ നോക്കിയാൽ ഇതേപോലെ ചെറിയ പീസായിട്ട് കിട്ടും കേട്ടോ നമുക്ക് കണ്ടാ. ഫ്രണ്ട്സ്, അതിന് ശേഷം നമ്മൾ ഇതേപോലെ കുഞ്ഞൊരു പേപ്പർ എടുത്ത് കഴിയുമ്പോൾ നമുക്കൊരു ചിത്രം വരച്ചെടുക്കാം. അപ്പോൾ നമുക്ക് ഇഷ്ടമുള്ള രീതിയിലൊരു ചിത്രം വരച്ചെടുക്കും, എന്തെങ്കിലും ഒരു മോഡലൊരു ഒരു പാവട ചിത്രം വരച്ചാൽ മതി. ഇപ്പോൾ കുഞ്ഞൊരു ചിത്രം വരച്ചാൽ മതി. നമുക്ക് ഇതേപോലെ ചിത്രം വരച്ചെടുക്കും. അതിന് നമുക്ക് ഇതേ കണ്ണ് വരയ്ക്കുകയാണ്. ഓക്കെ, നമുക്ക് കറക്റ്റ് ഒന്ന് പെയിൻ്റൊക്കെ അടിച്ചെടുക്കാം. അപ്പോൾ മനസ്സിലാക്കി നമ്മളിത് ആ ഒരു പിക്ചർ നമ്മളിപ്പോൾ കളറൊക്കെ അടിച്ച് നോക്കിയാൽ ഭംഗിയൊക്കെ വെച്ചിട്ടുണ്ട്. നമുക്ക് ഇതിൻ്റെ ബോർഡറിന് നമ്മളൊന്ന് കട്ട് ചെയ്ത് എടുക്കാം. അപ്പോൾ കത്ര ഉപയോഗിച്ചിട്ട് സൈഡ് കട്ട് ചെയ്ത് ഈ ഒരു പിക്ചർ മാത്രമായിട്ട് നമുക്ക് എടുക്കാനുണ്ട്. അപ്പോൾ എന്താ ചെയ്യാം, നമുക്ക് നോക്കിയാൽ ഇതുപോലെയായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നോക്കിയാൽ കണ്ടാ നമ്മളുണ്ടാക്കിയ ആ ഒരു പിക്ചർ, നിങ്ങൾക്ക് ഇഷ്ടമുള്ള പിക്ചർ ഉണ്ടാക്കാം കേട്ടോ. ഈ പിക്ചർ നമുക്ക് എൻ്റെ ബാക്കിൽ നമ്മൾ ഇതേപോലെ ഗ്ലൂ ഒന്ന് അപ്ലൈ ചെയ്യണം. ഈ ഗ്ലൂ നമ്മൾ മുന്നേ ഉണ്ടാക്കിയൊരു ഗ്ലൂ ആണ് കേട്ടോ. അപ്പോൾ എന്താ ചെയ്യാം, നമ്മൾ ഗ്ലൂ അപ്ലൈ ചെയ്തിട്ടുണ്ട്. ഇന്ന് നമ്മൾ കട്ട് ചെയ്തെടുത്ത ഒരു പീസില്ല നമ്മൾ ആ നേരത്തെ ഉണ്ടാക്കിയ ഒരു മോഡലിൽ നിന്ന് അതിന്മേൽ നമ്മൾ ഇത് വെച്ചിട്ട് ഒന്ന് ഒട്ടിച്ചങ്ങ് കൊടുക്കാൻ കേട്ടോ. അപ്പോൾ നോക്കി ഇത് വെച്ചിട്ട് ഇത് ഇതേപോലെ തന്നെ വെച്ചൊട്ടിച്ചങ്ങ് കൊടുക്കാൻ ഒരു ഭംഗിക്കായിട്ട് നമ്മൾ ഇത് ഒട്ടിച്ചു കൊടുക്കുന്നു. ഇതിനകത്തൊന്നും കുഴപ്പമൊന്നുമില്ല, ഇങ്ങനെ സംഭവം ഉണ്ടാക്കുന്നു കുഴപ്പമൊന്നുമില്ല. നമ്മളൊരു ഭംഗിക്ക് വേണ്ടി ഉണ്ടാക്കിയെടുക്കുന്നതാണ്.
ശേഷം നമ്മളത് ഇവിടെ ഒരു ഓരോ പോയിന്റിൽ ഇടണം. നമ്മൾ റൈസിങ്ങിന്റെ പോയിന്റ് ഓരോ ലെവൽ പോയിന്റുകൾ നമ്മൾ എടുത്തിടുന്നുണ്ട്. അപ്പൊ നമുക്ക് ഇഷ്ടമുള്ള അളവിനനുസരിച്ച് നമ്മൾ അളവ് എടുത്തിടാം കേട്ടോ. നമുക്ക് ശരിക്കുന്നെ നമ്മൾ ഓരോ അളവിന് 1, 2 നമ്മൾ ടോയുടെ ഫുൾ വർക്ക് ഇതൊക്കെ കഴിഞ്ഞിരിക്കുകയാണ്ട്. നമുക്ക് സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു സിമ്പിൾ ടോയ് ആണ് നമ്മൾ ഉണ്ടാക്കിയെടുത്തുള്ളത്. അതൊക്കെ നമ്മൾ റേസിംഗ് ടോയ് എങ്ങനെ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പം നമ്മൾ റേസിങ്ങിനായിട്ട് നമ്മളുടെ ആ ഒരു പിക്ചറിലെ ആ ഒരു വേഷൻ്റെ ഇതേപോലെ ഇങ്ങനെ കടത്തിയും കൊടുക്കുന്നൊക്കെയുണ്ട്. ഈ ഒരു ഇതൊരു ഗ്യാപ്പ് വരുന്നില്ലേ, അതിൻ്റെ ഉള്ളിലേക്ക് ഇതേപോലെ കടത്തിയും കൊടുത്തതിന് ശേഷം നമ്മൾ റേസിംഗ് തുടങ്ങണം. അപ്പം നമ്മൾ ആദ്യം തൊട്ട്, അതായത് ഇതിൻ്റെ അറ്റത്തും തൊട്ട് നമുക്ക് തുടങ്ങാം. നമുക്ക് അടിയിലോട്ട് നിന്ന് തുടങ്ങുന്നുണ്ട്. അപ്പോൾ ആദ്യത്തെ പോർഷനിൽ തുടങ്ങും. നമ്മൾ ഇത് ഇവിടം വരെ എത്തണം കേട്ടോ, മുകളിലേക്ക് എത്തി വരണം. അപ്പോൾ നമ്മളിത് ഇതെങ്ങനെ വെച്ചിട്ട് ഓക്കെ, നമ്മളിങ്ങനെ വെച്ചിട്ട് നോക്കി ഇതേപോലെ ഇങ്ങനെ ആക്കിയും കൊടുക്കുകയാണ്. നമുക്ക് അടിയിലേക്ക് ഇറങ്ങുന്നുണ്ട് കേട്ടോ, അടിയിലേക്കല്ല മുകളിലേക്ക് പോകുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇങ്ങനെ ഇങ്ങനെ ആക്കുമ്പോൾ അവിടെ മുകളിലേക്ക് പോകണമെങ്കിൽ അടിയിലേക്ക് ഇറങ്ങി വരണമെങ്കിൽ അടിയിലേക്ക് ഇറങ്ങിപ്പോയി തോറ്റു. രണ്ടാമത്തെ റേസ് നമ്മളത് മുകളിലേക്ക് എത്തിയിട്ട് ഇതാ മുകളിലേക്ക് പോകുന്നത്, ഇതാ മുകളിക്കൂടെ ആയി ജയിച്ചേ. അപ്പം മനസ്സിലാക്കി നമ്മൾ ഈ ഒരു ടോയ് എന്ന് വെച്ചാൽ കൊച്ചു പിള്ളേർക്ക്, ചെറു പിള്ളേർക്ക് കളിക്കാൻ പറ്റുന്ന അടിപൊളി ടോയ് ഉണ്ടെന്ന് ഉണ്ടാക്കി കളിച്ചു നോക്കിട്ടാ. അപ്പോൾ കിട്ടുന്ന ഒരു ഐറ്റം തന്നെയാണ്. അപ്പോൾ അടിയിലേക്ക് ഇറങ്ങിട്ട അപ്പോൾ ഫ്രണ്ട്സ് എങ്ങനെയുണ്ട്, നമ്മളുടെ ഒരു ടോയ് അടിപൊളിയല്ലേ. അപ്പോൾ കൊച്ചു കുട്ടികൾക്ക് കളിക്കാൻ പറ്റുന്ന അടിപൊളി റേസിംഗ് ടോയ് ആയിട്ട് നമ്മൾ ഉണ്ടാക്കി. അപ്പോൾ ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റില്ല. അപ്പോൾ ഏത് പേപ്പർ ആയാലും അതിലുണ്ടാക്കി നമുക്ക് പുസ്തകത്തിൻ്റെ ഇടായാലും അതിലും നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു സിമ്പിൾ ടോയ് ആണ്. അപ്പോൾ ഇനി വേണ്ടി ചെറിയ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുന്നതാണ് ബെൽ ബട്ടൺ ജസ്റ്റ് ഞാൻ അനുഭവിച്ച് തരാം. ഞാൻ പുതിയ വീഡിയോകളൊക്കെ നോട്ടിഫിക്കേഷൻ ആയിട്ട് കിട്ടുന്നതായിരിക്കും. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരെയും ബൈ.